നേച്ചർ, സ്കോപ്പ് ആൻഡ് ലിമിറ്റേഷൻസ് ഓഫ് മാക്രോ എക്കണോമിക്സ്. നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ ഫസ്റ്റ് ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത്. നമുക്കപ്പോൾ ഈ ടോപ്പിക്ക് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മാക്രോ എക്കണോമിക്സ് എന്താണെന്നാണ് പറയുന്നത്. മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വേർഡായിട്ടുള്ള മാക്രോസ് എന്നാണ് ഈ ഒരു വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്, അതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം മാക്രോസ് മീൻസ് ലാർജ് എന്നതാണ്, വലുത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു എക്കോണമി അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മൊത്തമായിട്ട് പഠിക്കുന്ന ഒരു ശാഖയാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. മാക്രോ എക്കണോമിക്സിലൂടെ നമ്മൾ ആ ഒരു എക്കണോമിയിലെ നാഷണൽ ഇൻകം, ഗ്രോസ് നാഷണൽ ഔട്ട്പുട്ട്, അഗ്രഗേറ്റ് ഡിമാൻഡ്, അഗ്രഗേറ്റ് സപ്ലൈ, ജനറൽ പ്രൈസ് ലെവൽ ഇവയെക്കുറിച്ചെല്ലാം പഠിക്കും. അതായത് മൊത്തത്തിൽ എത്രത്തോളം ഡിമാൻഡ് അവിടെ ഉണ്ട്, എത്രത്തോളം സപ്ലൈ ഉണ്ട്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വരുമാനം എങ്ങനെയാണ് കിടക്കുന്നത്, ഔട്ട്പുട്ടൊക്കെ എത്രത്തോളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മാക്രോ എക്കണോമിക്സിൽ ചർച്ച ചെയ്യും. ഗാർഡ്നർ ആക്ലി എന്ന എക്കണോമിക്സിൻ്റെ അഭിപ്രായത്തിൽ മാക്രോ എക്കണോമിക്സിനെ കുറിച്ച് അദ്ദേഹം എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തത് നോക്കാം. മാക്രോ എക്കണോമിക്സ് സ്റ്റഡീസ് ദ ക്യാരക്ടർ ഓഫ് ഫോറസ്റ്റ് ഇൻഡിപെൻഡൻ്റ്ലി ഓഫ് ട്രീസ് വിച്ച് കമ്പോസ് ഇറ്റ്. അതായത് മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫോറസ്റ്റിനെ കുറിച്ച് പഠിക്കുന്ന പോലെ തന്നെയാണ്. എന്താ വെച്ചാൽ ഫോറസ്റ്റിൽ ഇഷ്ടം പോലെ മരങ്ങളുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഓരോ മരത്തിനെ കുറിച്ചും പ്രത്യേകം പഠിക്കാതെ ഈ മരങ്ങളെല്ലാമുള്ള ഒരു കാടിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് പോലെയാണ് മാക്രോ എക്കണോമിക്സ് പഠിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ മൈക്രോ എക്കണോമിക്സ് ആണെങ്കിൽ ആ കാട്ടിലെ ഓരോ മരങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് പോലെയാണ്. എന്നാൽ മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു കാടിനെ കുറിച്ച് പഠിക്കുന്നത് പോലെയാണ്. ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ മാക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു എൻ്റയർ എക്കോണമിയെക്കുറിച്ച്, ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മുഴുവനായിട്ട് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. മാക്രോ എക്കണോമിക്സ് തിയറി ഓഫ് ഇൻകം ആൻഡ് എംപ്ലോയ്മെൻറ്റ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് മാക്രോ എക്കണോമിക്സിൻ്റെ നാച്ചർ അല്ലെങ്കിൽ അതിൻ്റെ പ്രകൃതം, അതിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത് എക്കണോമിക്സിൻ്റെ ഒരു ബ്രാഞ്ചാണ്. എക്കണോമിക് അഗ്രഗേറ്റുകളെ കുറിച്ചാണ് അത് ഡീൽ ചെയ്യുന്നത്. അതായത് എക്കണോമിക് അഗ്രഗേറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ മൊത്തം കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ടോട്ടാലിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു എക്കണോമിക് സിസ്റ്റത്തിനെ മൊത്തത്തിൽ പൊതുവായിട്ടാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ഓക്കെ, അതായത് കുഞ്ഞു പാർട്ട് എടുത്തിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പഠിക്കുകയൊന്നുമല്ല, മൊത്തത്തിൽ ആ ഒരു എക്കോണമിയെക്കുറിച്ച് പഠിക്കുക. ഇപ്പോൾ ഇന്ത്യൻ എക്കോണമിയെക്കുറിച്ച് മുഴുവനായിട്ട് പഠിക്കുന്നു, അതാണ് മാക്രോ എക്കണോമിക്സിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും നമ്മൾ മാക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നുണ്ട്. ആ ഒരു രാജ്യത്തിൻ്റെ വരുമാനം, ചിലവ്, അതുപോലെ തന്നെ ആ രാജ്യത്തിൻ്റെ വ്യത്യസ്ത കാര്യങ്ങൾ, ടോട്ടൽ സൈസ്, ഷേപ്പ്, എക്കണോമിയുടെ ഫങ്ഷൻസ്, എക്കണോമി എങ്ങനെ പ്രവർത്തിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ മാക്രോ എക്കണോമിക്സ് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഫാക്റ്റ് ബേസ് ആയിട്ട് പറയുകയാണെങ്കിൽ മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ശാഖയാണ്. എക്കണോമിയിലെ അഗ്രഗേറ്റ് വാരിയബിൾസ്, അതായത് മൊത്തം വാരിയബിൾസ് എല്ലാത്തിൻ്റെയും ഒരു ടോട്ടാലിറ്റിയെ കുറിച്ചാണ് പഠിക്കുന്നത്. നാഷണൽ ഇൻകം, ടോട്ടൽ സേവിങ്സ്, ടോട്ടൽ കൺസംഷൻ, ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ്, മണി സപ്ലൈ, ജനറൽ പ്രൈസ് ലെവൽ, അൺഎംപ്ലോയ്മെൻറ്റ്, എക്കണോമിക് ഗ്രോത്ത് റേറ്റ്, എക്കണോമിക് ഡെവലപ്മെൻറ്റ്, ഇതിനെക്കുറിച്ചെല്ലാം തന്നെ മാക്രോ എക്കണോമിക്സിൽ പഠിക്കുന്നു. ഓക്കെ, മാക്രോ എക്കണോമിക്സ് നമ്മൾ ഉപയോഗിക്കുന്ന മെയിനായിട്ടും ഒരു എക്കണോമിക് ഗ്രോത്ത്, പ്രൈസ് സ്റ്റെബിലിറ്റി, ഫുൾ എംപ്ലോയ്മെൻറ്റ്, അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്, ഇതൊക്കെ ഉറപ്പ് വരുത്തുന്നതിൽ എങ്ങനെ നമ്മൾ പോളിസികൾ ഉപയോഗിക്കാം എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു രാജ്യത്തും ഓരോ തരം പോളിസികൾ ഉണ്ടാവുമല്ലോ, ആ രാജ്യത്തിന് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രാജ്യത്തിൽ എക്കണോമിക് ഗ്രോത്ത്, പ്രൈസ് സ്റ്റെബിലിറ്റി, ഫുൾ എംപ്ലോയ്മെൻറ്റ്, സസ്റ്റൈനബിൾ, ഒരു കൃത്യമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു BOP, ബാലൻസ് ഓഫ് പേയ്മെൻറ്റ്, ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പോളിസികൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കുന്നതാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. 1930 ഗ്രേറ്റ് ഡിപ്രഷന് ശേഷമാണ് ഈ ഒരു മാക്രോ എക്കണോമിക്സ് എന്നുള്ള കൺസെപ്റ്റ് വരാൻ തുടങ്ങിയത്. ഓക്കെ, ഈ ഒരു 1930 അമേരിക്കയിലൊക്കെ ഉണ്ടായ ഒരു ഗ്രേറ്റ് ഡിപ്രഷന് ശേഷം പിന്നീടാണ് മാക്രോ എക്കണോമിക്സ് എന്ന ശാസ്ത്രശാഖ, എക്കണോമിക്സിൻ്റെ ശാഖ വളരാൻ തുടങ്ങിയത്. മെയിനായിട്ടും ജോൺ മെയ്നാർഡ് കെയ്ൻസ് അഥവാ JM കെയ്ൻസിൻ്റെ ഇൻഫ്ലുവൻസ് ആണ് ഈ ഒരു ശാഖ വരാൻ കാരണം. എക്കണോമിയിലുള്ള അൺഎംപ്ലോയ്മെൻറ്റിൻ്റെയും ഔട്ട്പുട്ടിലൊക്കെ ഉണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസിൻ്റെ
കാരണം എന്താണ് എന്ന് ഈ ഒരു എക്കണോമിനെ വൈഡായിട്ട് പഠിക്കണം എന്നുള്ളൊരു കാര്യമൊക്കെ വെച്ചിട്ട് ഈ ഒരു ശാഖയ്ക്കൊരു പ്രാധാന്യം കൊണ്ടുവന്നത് JM കെയ്ൻസ് ആണ്. 1933 വാഗ്നർ ഫ്രിഷ് ആണ് മാക്രോ എക്കണോമിക്സ് എന്നുള്ള ടേം കൊണ്ടുവരുന്നത്. ഈ ഒരു വാക്ക് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് അദ്ദേഹമാണ്. അങ്ങനെയാണ് മാക്രോ എക്കണോമിക്സ് ഡെവലപ്പ് ആവുന്നത്. മാക്രോ എക്കണോമിക്സിൻ്റെ ഡെവലപ്മെൻറ്റ് 3 വ്യത്യസ്ത ഹെഡിങ്ങിലൂടെയാണ് പഠിക്കുക. 1 ക്ലാസിക്കൽ മാക്രോ എക്കണോമിക്സ്, 2 കെയ്നീഷ്യൻ മാക്രോ എക്കണോമിക്സ്, 3 പോസ്റ്റ് കെയ്നീഷ്യൻ മാക്രോ എക്കണോമിക്സ്. ഓക്കെ, ഈ 3 ഘട്ടങ്ങളിലൂടെയാണ് മാക്രോ എക്കണോമിക്സ് ഡെവലപ്പ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മാക്രോ എക്കണോമിക്സിൻ്റെ നേച്ചർ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് മാക്രോ എക്കണോമിക്സിൻ്റെ സ്കോപ്പാണ്. ഓക്കെ, ഒരു എക്കണോമിക്സിലൊരു പ്രധാനപ്പെട്ട ഫീൽഡാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഗവൺമെൻറ്, അതുപോലെ തന്നെ ധനകാര്യ സ്ഥാപനങ്ങൾ, റിസർച്ച് ചെയ്യുന്നവർ, അതുപോലെ തന്നെ അങ്ങനത്തെ ആളുകളൊക്കെ ഒരു രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവിടുത്തെ കാര്യങ്ങൾ അനലൈസ് ചെയ്യാനും മാക്രോ എക്കണോമിക്കാണ് ഉപയോഗിക്കുന്നത്. മാക്രോ എക്കണോമിക് തിയറീസിൻ്റെ, മാക്രോ എക്കണോമിക് പോളിസിൻ്റെ ഒക്കെ അനലൈസ് ചെയ്യാനും മെഷർ ചെയ്യാനും വേണ്ടിയിട്ട് മാക്രോ എക്കണോമിക്സ് ഉപയോഗിക്കുന്നു. പിന്നെ മാക്രോ എക്കണോമിക് തിയറികളിൽ എക്കണോമിക് ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്, നാഷണൽ ഇൻകം, മണി, ഇൻ്റർനാഷണൽ ട്രേഡ്, എംപ്ലോയ്മെൻറ്റ്, പ്രൈസ് ലെവൽ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളുന്നുണ്ട്. മാക്രോ എക്കണോമിക് പോളിസികളിൽ ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസിയും ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ നമ്മുടെ പോലുള്ള ഒരു രാജ്യത്തുണ്ടാകുന്ന അൺഎംപ്ലോയ്മെൻറ്റ്, വില, അതുപോലെ തന്നെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ മാക്രോ എക്കണോമിക്സിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ തന്നെ മാക്രോ എക്കണോമിക് സ്റ്റഡിയിൽ ഉൾക്കൊള്ളുന്നതാണ്. ഇതൊക്കെ മാക്രോ എക്കണോമിൻ്റെ സ്കോപ്പാണ്. ഓക്കെ, മാക്രോ എക്കണോമിക്സ് ഡീൽ ചെയ്യുന്ന വ്യത്യസ്ത സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സിൻ്റെ പരിധിയിൽ വരുന്ന വ്യത്യസ്ത ഏരിയകളാണ് സ്കോപ്പ് ഓഫ് മാക്രോ എക്കണോമിക്സിൽ വരിക. ഒരു എൻറ്റയർ എക്കോണമി, ഒരു മൊത്തം രാജ്യത്തിൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ആ ഒരു മാക്രോ എക്കണോമിക്സിൻ്റെ പരിധിയിലാണ് വരുന്നത്. ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും, നമ്മുടെ ഗ്രോത്ത് ആയിക്കോട്ടെ, ഡെവലപ്മെൻ്റ് ആയിക്കോട്ടെ, നാഷണൽ ഇൻകം, മണി, ഇൻ്റർനാഷണൽ ട്രേഡ്, എംപ്ലോയ്മെൻറ്റ്, പ്രൈസ് ലെവല്, ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസി, അൺഎംപ്ലോയ്മെൻറ്റ്, എംപ്ലോയ്മെൻറ്റ്, BOP, ഇതെല്ലാം തന്നെ മാക്രോ എക്കണോമിക്സിൻ്റെ സ്കോപ്പിൽ വരുന്നതാണ്. ദെൻ അടുത്ത് പറയുന്നത് മാക്രോ എക്കണോമിക്സിൻ്റെ ലിമിറ്റേഷൻസ് ആണ്. നമ്മൾ പറഞ്ഞു ഒരു വൈഡ് ഏരിയ ആണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇതുവരെ പഠിച്ചതുപോലെ നമ്മളല്ലെങ്കിൽ മാക്രോ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന പോലെ മൈക്രോ എക്കണോമിക്സ് ഒരു വേമിൻ്റെ ഐ ആണ്, ഒരു പുഴുവിൻ്റെ കാഴ്ചപ്പാടിൽ മാത്രം നമ്മളൊരു എക്കണോമിയെ കാണുന്നതാണ്. അത്രയും ചെറിയൊരു വ്യൂ പോയിൻ്റാണ് മൈക്രോ എക്കണോമിക്സിനുള്ളത്. എന്നാൽ മാക്രോ എക്കണോമിക്സ് വളരെയധികം ലാർജാണ്. ഒരു പക്ഷി എങ്ങനെ ഒരു അതിൻ്റെ ചുറ്റുപാടിനെ കാണുന്നു എന്നതുപോലെയാണ് മാക്രോ എക്കണോമിക്സിൻ്റെ ഏരിയ, അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സിൻ്റെ ഏരിയ ഓഫ് കവറേജ് എന്ന് പറയുന്നത്. അത്രയും കാര്യങ്ങൾ മാക്രോ എക്കണോമിക്സ് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു വലിയ തോതിൽ എക്കണോമിയെ ഡീൽ ചെയ്യുന്ന, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്ന മാക്രോ എക്കണോമിക്സിൻ്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും 5 ലിമിറ്റേഷൻസ് ആണ് പറയുന്നത്. ഒന്നാമത്തത് ഫാലസി ഓഫ് കോമ്പോസിഷൻ. ഫാലസി ഓഫ് കോമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പറയില്ലേ മൊത്തത്തിലുള്ള എക്കണോമിയെക്കുറിച്ചുള്ളൊരു പഠനമാണ് മാക്രോ എക്കണോമിക്സ്. അപ്പോൾ ഇൻഡിവിജ്വൽ യൂണിറ്റുകളുടെ ബിഹേവിയറിൻ്റെ ഒരു സം ടോട്ടലായിരിക്കും ഗ്രൂപ്പിനുണ്ടാവുക. അതായത് ഇപ്പോൾ ഒരു ഗ്രൂപ്പിലുള്ള 1, 2, 3 അങ്ങനെ ഓരോ വ്യക്തിയുടെയും സ്വഭാവത്തിൻ്റെ ഒരു ആകെ തുകയായിരിക്കും ആ ഗ്രൂപ്പിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു എക്കണോമിയിലുള്ള ഓരോ വ്യക്തിയുടെയും ഓരോ ആറ്റിറ്റ്യൂഡിൻ്റെയും ആകെ തുകയാണ് ആ എക്കണോമിയിലെ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ എക്കണോമിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഇൻഡിവിജ്വലിൻ്റെ ബിഹേവിയർ ആയിരിക്കില്ല ഒരിക്കലും ഒരു ഗ്രൂപ്പിൻ്റെ ബിഹേവിയർ. ആ ഒരു ഡിഫറൻസ്, ആ ഒരു ഫാലസി ഓഫ് കോമ്പോസിഷൻ മാക്രോ എക്കണോമിക് അനാലിസിസിലുണ്ട്. വാട്ട് ഈസ് ഗുഡ് ഫോർ ഇൻഡിവിജ്വൽ ഈസ് നോട്ട് ഗുഡ് ഫോർ എക്കോണമി. അതായത് ഒരു വ്യക്തിക്ക് നല്ലതെന്ന് തോന്നുന്നതാവില്ല ഒരു സമൂഹത്തിന് നല്ലതെന്ന് തോന്നാം. ഒരു ഇൻഡിവിജ്വൽ പേഴ്സണിന് ഇമ്പോർട്ടൻസ് ഉള്ളതാവില്ല ഒരു എക്കോണമിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. അത്തരത്തിലൊരു പ്രശ്നം മാക്രോ എക്കണോമിക്സ് അഭിമുഖീകരിക്കുന്നുണ്ട്. രണ്ടാമത്താണ്, ഇതുമായി കണക്ട് ചെയ്ത് വരുന്ന അതേ ഒരു ഐഡിയോളജിയിലൊരു പോയിൻ്റാണ് ടു റിഗാർഡ് ദ അഗ്രഗേറ്റ്സ് ആസ് ഹോമോജീനിയസ്. മാക്രോ എക്കണോമിക് അനാലിസിസ് ഒരു മെയിൻ ഡിഫക്റ്റ് എന്ന് പറയുന്നത്
മൊത്തത്തിൽ നമ്മൾ ടോട്ടാലിറ്റി അനലൈസ് ചെയ്യുമ്പോൾ ടോട്ടാലിറ്റി മൊത്തത്തിലുള്ള എല്ലാത്തിൻ്റെയും ക്യാരക്ടർ അല്ലെങ്കിൽ ബിഹേവിയർ ഒരുപോലെയാണെന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ ഇൻറ്റേർണലി ഉണ്ടാവുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നമ്മളവിടെ അനലൈസ് ചെയ്യുന്നില്ല. ഇതേപോലെ തന്നെ അതായത് ഒരു ഇൻഡിവിജ്വൽ ആൻഡ് ഗ്രൂപ്പ് ബിഹേവിയറാണ്. ഇൻഡിവിജ്വലിൻ്റെ ബിഹേവിയർ അല്ല ഗ്രൂപ്പിൻ്റെ ബിഹേവിയർ എന്നതിനെ മറ്റൊരു രീതിയിൽ പറഞ്ഞതാണ് അഗ്രഗേറ്റ്സ്. ടോട്ടാലിറ്റി ഒരുപോലെയാണ് അല്ലെങ്കിൽ ടോട്ടലായിട്ട് എല്ലാതും ഒരുപോലെയാണ് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അത് തെറ്റാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തതാണ് അഗ്രഗേറ്റ് വാരിയബിൾസ് മേ നോട്ട് ബി ഇമ്പോർട്ടൻറ്റ് നെസസറിലി. അതായത് നമ്മൾ ഈ ഒരു ടോട്ടാലിറ്റിയെ കുറിച്ച് പഠിക്കുമ്പോൾ ആ ടോട്ടൽ വാരിയബിൾസ് എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കില്ല എന്നാണ് പറയുന്നത്. അതിന് അത്രത്തോളം പ്രാധാന്യം ഉണ്ടാവില്ല. ഒരു രാജ്യത്തിൻ്റെ നാഷണൽ ഇൻകം എന്ന് പറയുന്നത് അവിടുത്തെ എല്ലാ ഇൻഡിവിജ്വൽസിൻ്റെയും ഇൻകം കൂട്ടിയതാണ്. എന്നാൽ നാഷണൽ ഇൻകത്തിൽ വർധനവുണ്ട് എന്ന് പറയുമ്പോൾ അവിടുത്തെ എല്ലാ ഇൻഡിവിജ്വലിൻ്റെയും ഇൻകം വർദ്ധിക്കുന്നു എന്നല്ല അതിനർത്ഥം. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ നാഷണൽ ഇൻകം വർദ്ധിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ നാഷണൽ ഇൻകം വർദ്ധിച്ചതിൽ നമ്മളെല്ലാവരുടെയും ഇൻകം വർദ്ധിച്ചു എന്നാണ് അതിൻ്റെ ഒരു ചുരുക്ക അർത്ഥം. എന്നാൽ നമ്മൾ ചിന്തിക്കുക നമ്മുടെ ആരുടെയും ഇൻകം വർദ്ധിച്ചിട്ടില്ല. എക്കണോമിയിൽ കുറച്ച് റിച്ചായിട്ടുള്ള ആളുകളുടെ ഇൻകം മാത്രം വർദ്ധിക്കുമ്പോൾ അതിനെ നമ്മളെന്താണ് ഒരു ഗ്രൂപ്പിനോട് ഉപമിച്ചിട്ട് എല്ലാവരുടെയും ഇൻകം വർദ്ധിച്ചു എന്ന പോലെ കണക്കാക്കുകയാണ്. അതൊരിക്കലും ശരിയല്ല. അതും മാക്രോ എക്കണോമിക്സിൻ്റെ ഒരു ലിമിറ്റേഷൻ ആണ് എന്നാണ് പറയുന്നത്. അടുത്തതാണ് ഇൻഡിസ്ക്രിമിനേറ്റ് യൂസ് ഓഫ് മാക്രോ എക്കണോമിക്സ് മിസ്ലീഡിങ്. ഓക്കെ, മാക്രോ എക്കണോമിക്സിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു കബളിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ളതാണെന്നാണ് പറയാം. അതായത് റിയൽ വേൾഡത്തെ പ്രശ്നങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്നതിൽ നമ്മൾ മാക്രോ എക്കണോമിക്സ് ഉപയോഗിക്കുമ്പോൾ അതൊരു കബളിപ്പിക്കുന്ന തരത്തിലുള്ളൊരു റിസൾട്ടാണ് കിട്ടുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മളെന്താണ് മൊത്തത്തിലുള്ള ജനറൽ പ്രൈസ് ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പൊതുവായിട്ട് പ്രൈസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ മെഷേഴ്സാണോ സ്വീകരിക്കുന്നത് അതൊരിക്കലും ഇൻഡിവിജ്വൽ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ വല്ലാണ്ടൊന്നും ആ ഒരു ഐഡിയോളജി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ എല്ലാ സാധനങ്ങളുടെയും വില കുറക്കുക എന്ന രീതിയിൽ നമ്മളൊരു ഐഡിയ സ്വീകരിച്ചു എങ്കിൽ അതൊരിക്കലും ആ ഒരു ഐഡിയ ചില ഇൻഡിവിജ്വൽ പ്രോഡക്ട്സിൻ്റെ പ്രൈസ് കുറയാൻ കാരണമായിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഉള്ളൊരു പ്രശ്നം മാക്രോ എക്കണോമിക്സിനുണ്ട്. ചില ഐഡിയോളജീസൊക്കെ മാക്രോ എക്കണോമിക്സിൻ്റെ പറ്റിക്കപ്പെടുന്ന തരത്തിലുള്ളതാണ്. ദെൻ അടുത്തതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ആൻഡ് കൺസെപ്ച്വൽ ഡിഫിക്കൽറ്റീസ്. അതായത് മാക്രോ എക്കണോമിക്സിൻ്റെ മെഷർമെൻറ്റിലും മാക്രോ എക്കണോമിക്സ് കൺസെപ്റ്റുകളൊക്കെ നമ്മൾ മെഷർ ചെയ്യുന്നതിൽ ഒരുപാട് സ്റ്റാറ്റിക്കലായിട്ടും അതുപോലെ കൺസെപ്ച്വലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നതാണ് അടുത്ത പറയുന്നത്. ഇപ്പോൾ ഇൻഡിവിജ്വൽ യൂണിറ്റ്സൊക്കെ ഏകദേശം സിമിലർ ആണ് എങ്കിൽ പക്ഷെ എന്താണ് അഗ്രഗേറ്റ്സ് അതിനർത്ഥം ഒരുപോലെ ആവണം എന്നില്ല എന്നാണ് പറയുന്നത്. അതിനെന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ആൻഡ് കൺസെപ്ച്വൽ ഡിഫിക്കൽറ്റീസ് ഉണ്ട്. മാക്രോ എക്കണോമിക്സ് അനലൈസ് ചെയ്യുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മാക്രോ എക്കണോമിക്സിൻ്റെ ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക.